ഹായ് ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ടെക് ന്യൂസും കാര്യങ്ങളൊന്നുമല്ല, ഇന്നൊരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മുടെ ചാനലിൽ പുതിയൊരു ഓപ്ഷൻ കൂടെ നമ്മൾ കൊണ്ടുവരുവാണ്. സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ നമ്മൾ ഒരു വീഡിയോസൊക്കെ ഇടുമ്പം റെക്കമെൻഡേഷനാണ് കൂടുതൽ ചെയ്യാറുള്ളത്. നമ്മളതിൽ നേരിട്ട് എടുത്ത് കൊടുക്കാറൊന്നുമില്ല. ഇനി തൊട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ചാനലിലെ റെക്കമെൻഡേഷൻ അനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് ലാപ്ടോപ്പുകളോ അല്ലെങ്കിൽ PC ബിൽഡോ ഒക്കെ വേണമെങ്കിൽ നമ്മളത് ചെയ്ത് തരുന്നതായിരിക്കും. ഒരു നല്ല ബെസ്റ്റ് പ്രൈസിൽ നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും. അതും കൊല്ലത്തുള്ളവർക്കാണ് കൂടുതൽ സൗകര്യം എന്ന് തോന്നുന്നു. അതെന്ന് വെച്ചാൽ ഞാൻ കൊല്ലത്താണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ലാപ്ടോപ്പൊക്കെ ആണെങ്കിൽ നമ്മൾ നല്ലൊരു ബെസ്റ്റ് പ്രൈസിൽ നിങ്ങൾക്ക് എടുത്ത് തരുന്നതായിരിക്കും. സോ ഏത് ലാപ്പാണെങ്കിലും ഹയർ എൻഡോ അല്ലെങ്കിൽ ഗെയിമിങ്ങോ ബിസിനസ് ലാപ്പോ അല്ലെങ്കിൽ നോർമൽ യൂസിനുള്ളതോ അല്ലെങ്കിൽ ക്രോം ബുക്കോ കാര്യങ്ങളോ എന്തോ ആണെങ്കിലും നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും. PC ബിൽഡും സ്ട്രീമിങ് അല്ലെങ്കിൽ ലൈവ് സ്ട്രീമിങ് എഡിറ്റിങ് എന്ത് പർപ്പസ് ആണെങ്കിലും നോർമൽ ഒരു ഹോം യൂസിനുള്ള PC ആണെങ്കിൽ പോലും നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും. സോ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ഫുൾ ആക്സസറീസും നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ധൈര്യമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.